Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillahi rabbil alameen. Salatu wa salamu ala asrafil mursaleen. Wa ala alihi wa sahbihi ajma'in. Bahumana narul maranya. Sayyikhuna alikun ustad avaragale. Mattu vedhiyilulla umal ulamakal umarakal. Ivide orumichu koodiya മുത്തഅല്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമം ഖബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം വളരെ പവിത്രമേറിയ പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന മാസം. ലോകത്ത് എല്ലാ ഭാഗത്തു നിന്നുമുള്ള മുഅ്മിനീങ്ങൾ ഒരേ വേഷത്തിൽ ഒരേ മന്ത്രധ്വനിയിൽ പരിശുദ്ധ ഹറമിൽ സംഗമിക്കുന്ന ഒരു മാസത്തിലാണ് നമ്മുടെ മഖ്ദൂമിയ എന്ന മഹത്തായ ഇൽമിന്റെ കേന്ദ്രം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ നാടിനും പരിസര നാടുകൾക്കും പരിശുദ്ധ ദീനിന്റെ വെളിച്ചം വീശിക്കൊണ്ട് ഒരു മഹത്തായ സ്വർഗ പൂന്തോപ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമിന്റെ കേന്ദ്രങ്ങളെ കുറിച്ച് പഠിപ്പിച്ചത്, ഇൽമ് നുകർന്നുകൊണ്ടിരിക്കുന്ന മജ്ലിസുകളെ കുറിച്ച് പഠിപ്പിച്ചത് അത് സ്വർഗത്തോപ്പാണെന്നാണ്. മജ്ലിസുൽ ഇൽമി റൗളത്തുൽ മിൻ ദിയാനി ജന്ന, ഈ പരിശുദ്ധമായ ബിൽഡിംഗിന്റെ ഈ സ്ഥാപനത്തിൽ അല്ലാഹുവിന്റെ ദീൻ ഇൽമ് പഠിപ്പിക്കുന്ന കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒരു സ്വർഗത്തോപ്പാണ് ഈ പണിതിരിക്കുന്നത്. ഇതിനുവേണ്ടി ആരൊക്കെ സഹായിച്ചോ സഹകരിച്ചോ പ്രവർത്തിച്ചോ അവർക്കൊക്കെ നാളെ അല്ലാഹു സ്വർഗത്തിൽ നല്ലൊരു ഭവനം നൽകുമാറാവട്ടെ. ഒരുപാട് സംസാരിസ്ഥാദ് അടക്കമുള്ള പലരും ഇവിടെ സംസാരിക്കാനുണ്ട്. ഒറ്റ ഹദീസ് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ ചുരുക്കുന്നു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, കുൻ ആലിമ ഔ മുതഅല്ലിമ ഔ മുസ്തൈ ഔ മുസ്തമിയ ഔ മുഹിബ്ബ വലാ തകുൻ ഖാമിസ. നീ നാലാരും വിഭാഗത്തിൽപ്പെടണം. നീ ഒരു മുഅ്മിനാണോ ഒരു സത്യവിശ്വാസിയാണോ, നാലാലൊരു വിഭാഗത്തിൽ നീ പെട്ടുകൊള്ളണം. എല്ലാ എങ്കിൽ നീ നിനക്ക് നാശം സംഭവിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒന്ന്, കുൻ ആലിമ, നീ നല്ലൊരു പണ്ഡിതനാകണം. ഇവിടെ ഇരിക്കുന്ന ഉലമാക്കൾ മഹാനായ ഉസ്താദുൽ അസാദീദ് ശൈഖുന അലിക്കുസ്താദം അല്ലാഹു അഹ്ബിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ പുഞ്ചിരിക്കുന്ന ഈമാൻ സ്ഫുരിക്കുന്ന മുഖം ദീർഘകാലം കാണാൻ അല്ലാഹു അഹ്ബിയത്ത് നൽകുമാറാകട്ടെ. ഒരു നല്ലൊരു ആലിമിനിയാകണം. അല്ല, അതിന് സാധിക്കുന്നില്ലെങ്കിൽ ലോകത്തെല്ലാവർക്കും അതിന് സാധിച്ചു കൊള്ളണമെന്നില്ല. ഔ മുതഅല്ലിമ, ഇൽമു പഠിക്കുന്ന അനുസരണയുള്ള ഒരു മുതഅല്ലിമായി നീ മാറണം. അൽഹംദുലില്ലാ, ഒരുപാട് മുതഅല്ലിമീങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു നാട്ടിൽ ഒരു ഇൽമു പഠിക്കുന്ന സ്ഥലം ഒരു കേന്ദ്രമുണ്ടെങ്കിൽ ആ നാടിനും പരിസര നാടുകൾക്കും എന്ത് വലിയ അനുഗ്രഹമാണ് അല്ലാഹു ചെയ്തത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, ഒരു ഉഹ്റവിയായ ഒരു മുതഅല്ലിം ആയിരക്കണക്കിന് ആളുകൾ ശിക്ഷ അനുഭവിക്കുന്ന ഒരു ഖബർസ്ഥാനിലൂടെ ഒന്ന് നടന്നു പോയാൽ മതി, ആ കുറ്റവാളികൾക്ക് 40 ദിവസത്തേക്ക് അല്ലാഹു തആല ശിക്ഷ റദ്ദ് ചെയ്യുകയാ, സ്റ്റോപ്പ് ചെയ്യുകയാ. എന്തേ കാരണം? ഒരു മുതഅല്ലിം ദോരക്കണമെന്നില്ല. ഒരു ഉഹ്റവിയായ മുതഅല്ലിമാണോ, ഒന്ന് നടന്നു പോയാൽ മതി ഖബർസ്ഥാനിലൂടെ, അവിടെയുള്ള സർവ്വ ആളുകൾക്കും 40 ദിവസത്തേക്ക് അല്ലാഹു ശിക്ഷ സ്റ്റോപ്പ് ചെയ്യുമെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അത്രയും മഹത്വമുള്ള മുതഅല്ലിമീങ്ങൾ ആ രണ്ടാം വിഭാഗത്തിൽ നീ പെടണം. അതിനു നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഔ മുസ്തമിയ, ഇൽമിന്റെ വയലിന്റെ നസീഹത്തിന്റെ മജ്ലിസുകൾ പണ്ഡിതന്മാരെ നടത്തുമ്പോ അവിടെ ഒന്നൊന്ന് ഇരുന്ന് ഒന്ന് സഹകരിക്കുന്ന മനസ്സ്, പണ്ഡിതന്മാർ എന്ത് പറയുന്നു അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുന്ന മൂന്നാമത്തെ വിഭാഗത്തിൽ നീ പെടണം. അതിനു നിനക്ക് സമയമില്ലേ?
നിന്റെ തിരക്കതിന് അനുവദിക്കുന്നില്ലെങ്കിൽ മഹാന്മാരായ പണ്ഡിതന്മാര് ഇവിടെ നടത്തുന്ന ദീനി സ്ഥാപനങ്ങളും സംഘടനകളും അതിന് ഒത്താശ ചെയ്തതുകൊണ്ട് അതിന് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും നൽകിക്കൊണ്ട് അവരെ മഹബത്ത് വെക്കുന്ന നാലാമത്തെ വിഭാഗത്തിലെങ്കിലും നീ പെടണം. വലാത്ത കുൻ ഖാമിസ, ഇതിലൊന്നും പെടാതെ അഞ്ചാമത്തെ വിഭാഗത്തിൽ ദീനുമായിട്ട് ഒരു ബന്ധവുമില്ല, ദീനിന്റെ സ്ഥാപനങ്ങളും സംഘടനകളുമായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത വിഭാഗത്തിലാണ് നീ എങ്കിൽ നിന്റെ നാശം ഉറപ്പിച്ചോ എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുക. അൽഹംദുലില്ലാഹ്, ഇവിടെ ഇരിക്കുന്ന ഉമറാക്കൾ ധാരാളമുണ്ട്, സദസ്സിലുമുണ്ട്. അൽഹംദുലില്ലാഹ്, ഇവരൊക്കെ പണ്ഡിതന്മാരെ മഹബത്ത് വെക്കുന്ന ദീനി സ്ഥാപനങ്ങളെയും സംഘടനകളെയും മഹബത്ത് വെക്കുന്ന മുഹിബ്ബീങ്ങളാ. അല്ലാഹു തആല ആ വിഭാഗത്തിലെങ്കിലും നമ്മളെ ഉൾപ്പെടുത്തി നാളെ ആഖിറ നമുക്ക് അല്ലാഹു സലാമത്താക്കി തെരുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ച് മഹാനായ ഷെയ്ഖുന തങ്ങൾ ഉസ്താദ് റിസോർട്ട് തങ്ങൾ ഉസ്താദ് നമുക്കറിയാം, അല്ലാഹു അവിടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ വഫാത്തിന്റെ മാസമാണ് ഈദുൽ ഹിജ്ജ മാസം. ഇൻഷാ അല്ലാഹ് ബലി പെരുന്നാളിന് ശേഷം ഇതേ മാസം 14 മുതൽ 22 വരെ 9 ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായ ആണ്ട് നേർച്ച ഉറൂസിന്റെ പരിപാടി മലഹറിൽ വെച്ച് നടക്കുകയാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തങ്ങൾ ഉസ്താദിനുള്ള അനുസ്മരണങ്ങൾ ദുൽഹിജ്ജ മാസമായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ല മിനയിലെ തമ്പിലിരുന്ന് കൊണ്ട് അന്ന് വഫാത്തിന്റെ സമയം തുടക്കം കുറിച്ച് അനുസ്മരണങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ വളരെ വിപുലമായ പരിപാടികളോടുകൂടെ ആ മഹത്തായ പരിപാടി അതിന്റെ പ്രചാരം